ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു റെസിപ്പി വീഡിയോ അല്ല കേട്ടോ, ഒരു യാത്ര പോയിട്ടുള്ള വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ ന്യൂ ഇയറിന് കുറച്ച് സ്ഥലങ്ങളൊക്കെ പോകാനായിട്ടൊന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. വാൽപ്പാറ, മലക്കപ്പാറ, ആതിരപ്പള്ളി, വാഴച്ചാലൊക്കെ. പക്ഷേ ആതിരപ്പള്ളി എത്തിയപ്പോഴാണ് കോവിഡ് നിയന്ത്രണങ്ങൾ കാരണം വാഴച്ചാലിനും മലക്കപ്പാറയ്ക്കും വാൽപ്പാറയ്ക്കൊന്നും അങ്ങോട്ടൊന്നും കടത്തി വിടില്ല. അപ്പോൾ നമ്മൾ ആതിരപ്പള്ളി വരെ വന്ന് അവിടെ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പം നമ്മുടെ പാർട്ടികൾ ഇവിടെ ഫുള്ളുണ്ട്, നമ്മുടെ കുരങ്ങന്മാർ. അപ്പോൾ അവർ ചോക്കോബാറും അതുപോലെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഇതുപോലെ കുപ്പിവെള്ളമൊക്കെ കുടിക്കുന്നതാണിത്. അപ്പോൾ നമുക്ക് ആ ഒരു യാത്ര ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ ആയിട്ട് എൻ്റെ വീട്ടിൽ എറണാകുളത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എറണാകുളത്ത് നിന്നാണ് ഈ ഒരു യാത്ര പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ്. ഞങ്ങൾ രാവിലെ തന്നെ പോയി. വാൽപ്പാറയ്ക്ക് പോകാൻ പ്ലാൻ ഇട്ടതുകൊണ്ട് തന്നെ രാവിലെ പോയായിരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് നമ്മൾ വാൽപ്പാറയ്ക്കൊന്നും പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. നമ്മൾ പോയി പകുതി വഴിയായപ്പോൾ കോഫി കുടിക്കാൻ വേണ്ടി നിർത്തി. അപ്പോൾ നമ്മൾ ഫ്ലാസ്കിൽ കോഫിയും അതുപോലെ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയാണ് പോയിരുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലം കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഒട്ടും ആഴമില്ലാത്തൊരു തോടാണ്, നല്ല നീരൊഴുക്കുള്ള നല്ല തെളിഞ്ഞ വെള്ളമുള്ളൊരു തോടായിരുന്നു അത്. അപ്പോൾ നമ്മൾ ഇവിടെ ഇറങ്ങി കോഫിയൊക്കെ കുടിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തു. നല്ല പ്രകൃതി ഭംഗിയായിരുന്നു ഈ ഒരു സ്ഥലം കാണാൻ. ഈ വെള്ളത്തിൽ കൂടെയൊക്കെ നടന്ന് ഞങ്ങൾ അപ്പുറേ സൈഡിലൊക്കെ പോയി അവിടെയൊക്കെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷമാണ് വീണ്ടും ആതിരപ്പള്ളിക്കുള്ള യാത്ര തുടങ്ങിയത്. വാൽപ്പാറയൊക്കെ പോകാൻ പ്ലാനിട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഞങ്ങളിവിടെ കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം വേഗം തന്നെ പോയിരുന്നു. പോയ വഴി ചെക്ക് പോസ്റ്റിൽ കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് സമയം ഇങ്ങനെ ലേറ്റായി. ഇപ്പോൾ
ഇപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റൊക്കെ കടന്ന് ഇപ്പോൾ സിൽവർ സ്റ്റോമിൻ്റെ അവിടം വരെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആതിരപ്പള്ളി എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് നമ്മൾ വാഴച്ചാൽ വാൽപ്പാറയൊന്നും കടത്തി വിടില്ല എന്നറിഞ്ഞത്. അപ്പോൾ ഈ വണ്ടികളൊക്കെ ശരിക്കും വാൽപ്പാറ വാഴച്ചാലൊക്കെ പോകാൻ വന്നിരിക്കുന്ന വണ്ടികളാണ്. അപ്പോൾ ഒന്നും കടത്തി വിടാത്തതുകൊണ്ട് തന്നെ വഴിയിലൊക്കെ നല്ല ബ്ലോക്കാണ്. എല്ലാ വണ്ടികളും വഴി സൈഡിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഒരുപാട് മുമ്പോട്ട് പോകേണ്ടി വന്നു. അപ്പം നമ്മൾ ഇപ്പോൾ ഉച്ചയായിട്ടുണ്ട്. അപ്പം നമ്മൾ ഉച്ചയ്ക്കത്തേക്കുള്ള ഫുഡും കൊണ്ടുവന്നിരുന്നു. ശരിക്കും വെള്ളച്ചാട്ടമൊക്കെ കാണുന്നതിനേക്കാളും നല്ല ടൈം പാസ്സാണ് കേട്ടോ നമ്മുടെ കുരങ്ങന്മാരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ, അവരുടെ ആ ഒരു പരിപാടിയൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. നമ്മൾ പോകുന്ന വഴി മുഴുവൻ നമ്മുടെ കുരങ്ങന്മാരുടെ ആദ്യവൃത്തിയാണ് കേട്ടോ. എവിടെ നോക്കിയാലും ഇവർ മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ കുറച്ച് മുമ്പോട്ട് പോന്നിട്ട് ഫുഡ് കഴിക്കാനായിട്ട് ഒരു സൈഡിൽ നിർത്തി. നമ്മൾ ബിരിയാണി, അതുപോലെ കപ്പ, ചിക്കൻ കറി, ബീഫൊക്കെ ആയിരുന്നു കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ കഴിക്കാനായിട്ട് കൈയൊക്കെ കഴുകി പ്ലേറ്റൊക്കെ എടുത്തപ്പോഴാണ് അവിടുത്തെ ഒരു ഫോറസ്റ്റ് ഓഫീസർ വന്നിട്ട് ഇവിടെ കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഫുഡ് കഴിക്കാൻ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുരങ്ങന്മാർ വന്ന് കൂടും, അവരിതെല്ലാം തട്ടിപ്പറിച്ചുകൊണ്ട് പോകും, നമ്മളെ കഴിക്കാനൊന്നും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ചെന്നപ്പോൾ ആ മരത്തിൽ 1-2 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ കൈയൊക്കെ കഴുകി പ്ലേറ്റൊക്കെ എടുത്തപ്പോഴത്തേക്കും താഴ്ഭാഗത്തു നിന്നും അതുപോലെ മരത്തിൽ നിന്നൊക്കെ കുറേ പേര് വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് പന്തിയല്ലാന്ന് മനസ്സിലായതുകൊണ്ട് ഞങ്ങൾ വണ്ടിയിൽ കയറി മാറി മാറി ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ശരിക്കും വിശപ്പ് മാറി കഴിക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇനി ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ടേക്ക് നടന്ന് പോവുകയാണ്. നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നല്ല വെയിലാണ്. അപ്പോൾ ഇപ്പോൾ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കാണുന്നത്. അപ്പോൾ കുറച്ച് സമയം ഇവിടെ ഇരുന്നിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു താഴെ ഭാഗത്തേക്ക് പോയി. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ ഇത്രയും തിരക്ക് പ്രതീക്ഷിച്ചില്ല, നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ സീസണൊക്കെ ആയതുകൊണ്ടായിരിക്കും. നമുക്കിവിടെ കുറച്ച് സമയം ഇരുന്നിട്ട് താഴേക്ക് പോവാം. ഇപ്പോൾ നമ്മൾ താഴേക്ക് നടന്നു പോവാണ്. പോകുന്ന വഴിയിലും നമ്മുടെ കുരങ്ങന്മാരുണ്ട്. അപ്പോൾ ഒരാളുടെ കയ്യിൽ നിന്ന് കുപ്പിവെള്ളം തട്ടിപ്പറിച്ചിട്ട് കുടിക്കുന്ന സീനാണിത്. ഇതാണ് കേട്ടോ അടുത്ത സീന്. ഒരാൾ ചോക്കോബാർ കഴിക്കുന്നു, അയാളുടെ കയ്യിൽ നിന്ന് തട്ടിക്കൊണ്ട് പോയിട്ട് അത് വേറൊരാൾ കഴിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. പിന്നെ ഞങ്ങൾ ഇറങ്ങിപ്പോയ വഴി ഒരു കൊച്ചു കുട്ടിയുടെ കയ്യിൽ നിന്ന് അതിൻ്റെ നിപ്പിൾ ബോട്ടിലൊക്കെ വാങ്ങിച്ച് എടുത്തുകൊണ്ട് പോയിട്ട് ആ കുഞ്ഞ് കിടന്ന് നല്ല കരച്ചിലായിരുന്നു. അതുപോലെ വേറൊരു കുട്ടിയുടെ കയ്യിൽ നിന്ന് സ്നാക്സ്, പിന്നെ ജ്യൂസ് കുപ്പി, ആപ്പിള് ഇതൊക്കെ കൊണ്ടുപോയി കഴിക്കുവാണ്. നമ്മൾ താഴെ എത്താറായി. അപ്പോൾ താഴേക്ക് പോയപ്പോൾ തന്നെ മടുത്തു.
വന്നപ്പോഴും നല്ല വെയിലായിരുന്നു. പക്ഷേ ആ വെള്ളം വന്ന് വീഴുന്നതുകൊണ്ട് നല്ല കാറ്റും വെയിലൊരു പ്രശ്നമായിട്ട് തോന്നിയില്ല. അപ്പോൾ നമ്മളിവിടെ കുറേ നേരം ഇരുന്നു. കുറേ നേരം ഇരുന്നിട്ടാണ് നമ്മൾ വീണ്ടും തിരിച്ചു പോയത്. അപ്പോൾ നമ്മൾ തിരിച്ച് കുറേ നേരം ഇവിടെ ഇരുന്നതിന് ശേഷം നടന്ന് കയറി പോവുകയാണ്. അപ്പം കുറേ വഴിയുണ്ടല്ലോ അങ്ങോട്ട് കയറി പോകാനായിട്ട്, പോയിട്ടുള്ളവർക്ക് അറിയാമല്ലോ. അപ്പം മുകളിലൊക്കെ എത്തിയപ്പോഴേക്കും നന്നായിട്ട് അവശതയായിട്ടുണ്ട്. നമ്മൾ മുകളിലെത്തി കുറച്ച് നേരമൊക്കെ അവിടേക്കൊന്ന് ഇരുന്ന് റെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോന്നു.